എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ ശ്രീലക്ഷ്മി. ഞാനിന്ന് പറയുന്നത് ഇന്ദുകാന്ത ഘൃതത്തിൻ്റെ ഉപയോഗങ്ങളെക്കുറിച്ചാണ്. ഇനി അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. പൂതിക, ദശമൂലം, കാട്ടുതിപ്പല്ലിവേര്, ദേവതാരം, കാട്ടുമുളകിൻവേര്, ചുക്ക്, തിപ്പല്ലി, കൊടുവേലിക്കിഴങ്ങ്, ഇന്ദുപ്പ്, പാൽ, നെയ്യ്. ഇന്ദുകാന്ത ഘൃതത്തിൻ്റെ ഉപയോഗങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കൂടുതലും വാതജ രോഗങ്ങളുടെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയാണ് ആയുർവേദത്തിൽ ഉപയോഗിക്കുന്നത്. ന്യൂറോളജിക്കൽ ഡിസോർഡേഴ്സിൻ്റെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയാണ്. വാത അസോസിയേറ്റഡ് ആയിട്ടുള്ള ബ്രോങ്കിയൽ ഡിസോർഡേഴ്സ്, ദീർഘനാളായിട്ടുള്ള ശ്വാസമുട്ടൽ, ചുമ, കഫക്കെട്ട് അതൊക്കെ മാറാൻ വേണ്ടി ആയുർവേദത്തിൽ ഉപയോഗിച്ച് വരുന്നു. ബലവർദ്ധകമായിട്ടും ക്ഷീണം, തളർച്ച അതൊക്കെ മാറ്റാൻ വേണ്ടിയും ആയുർവേദത്തിൽ ഉപയോഗിച്ച് വരുന്നു. ഇന്ദുകാന്ത ഘൃതം രോഗപ്രതിരോധ ശേഷി കൂട്ടാൻ വേണ്ടി ഉപയോഗിച്ച് വരുന്നു. അത് വിശപ്പൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, ഡൈജസ്റ്റീവ് പവർ കൂട്ടുന്നുണ്ട്. ഗാസ്ട്രോ ഇൻറ്റസ്റ്റിനൽ ഡിസോർഡേഴ്സിൻ്റെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയും ഉപയോഗിച്ച് വരുന്നു. ശോധനം വർദ്ധിപ്പിക്കാൻ വേണ്ടി, കോൺസ്റ്റിപ്പേഷൻ മാറ്റാൻ വേണ്ടിയും ഘൃതം ഉപയോഗിച്ച് വരുന്നുണ്ട്. ഇന്ദുകാന്ത ഘൃതം അലർജിക് സ്കിൻ ഡിസോർഡേഴ്സിൻ്റെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി ഉപയോഗിച്ച് വരുന്നു. സ്കിന്നിൻ്റെ കോംപ്ലക്ഷൻ കൂട്ടാനും സ്കിന്നിലുണ്ടാകുന്ന ഡിസ്കളറൈസേഷനൊക്കെ മാറ്റാൻ വേണ്ടിയും നല്ലതാണ്. അതൊരു ആൻറ്റി ഏജിങ് മെഡിക്കേഷനാണ്. ഏജിങ് പ്രോസസ്സിനെ കുറയ്ക്കാൻ വേണ്ടി നമുക്ക് ഉപയോഗിച്ച് വരാം. അബ്ഡോമിനൽ ട്യൂമേഴ്സിൻ്റെ ട്രീറ്റ്മെൻറ്റൊക്കെ ഉപയോഗിക്കാറുണ്ട്. ഇന്ദുകാന്ത ഘൃതത്തിൻ്റെ ഡോസേജ് നോക്കിക്കഴിഞ്ഞാൽ ദിവസവും നിങ്ങൾക്ക് 1/4 ടീസ്പൂൺ മുതൽ 1/2 ടീസ്പൂൺ വരെ 2 നേരം ആഹാരത്തിന് മുൻപ് ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പം ജനിച്ച കുട്ടികൾക്ക് ആണെങ്കിൽ 1 വയസ്സാകുന്നത് വരെ നിങ്ങൾക്ക് 1 മുതൽ 2.5 ml വരെ ഡെയിലി കൊടുക്കാം. കുട്ടികൾക്കാണെങ്കിൽ 5 ml വരെ കൊടുക്കാം. അഡൽട്ട് ഡോസേജ് എന്ന് പറയുന്നത് 10 മുതൽ 15 ml ആണ്. 60 വയസ്സിന് മുകളിലുള്ള ആൾക്കാർക്കാണെങ്കിൽ 10 ml വരെ കൊടുക്കാവുന്നതാണ്. നെയ്യ് കഴിച്ചതിന് ശേഷം 1/2 ഗ്ലാസ് ചെറു ചൂടുവെള്ളം നിങ്ങൾക്ക് കുടിക്കാവുന്നതാണ്. ഇതൊക്കെയാണ് ഇന്ദുകാന്ത ഘൃതത്തിൻ്റെ ഉപയോഗങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. ഒരു പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.